സോ ഹലോ ബോയ്സ്, ഐ ഹോപ്പ് യു എന്നെ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഗൈസ് ഹായ്, എടാ അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മൾ ലെറ്റ്സ് പ്ലേ വേൾഡുമായിട്ട് വീണ്ടും പവറോടെ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. ഓ, ഇതൊക്കെ ഞാൻ വളരെയധികം മിസ് ചെയ്തു ഗൈസ്. എൻ്റെ ബേസ്, എൻ്റെ ബ്രൂയിങ് സ്റ്റേഷൻ, എൻ്റെ കൗഫാം, എൻ്റെ ഡിക്രു മോൾ. ഡേ ഡിക്രു, എടി നിങ്ങൾക്ക് എന്നെ മിസ് ചെയ്താ? ഏ പറ പറ വേം പറ. ആ അതെ, അവൾ ഇരുന്ന് കാണിക്കുന്നു, മിസ് ചെയ്തിരുന്നു. ഓക്കെ ഡി, ഓക്കെ ഓക്കെ, എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ ഡ്രാഗൺ എഗ്, ആ എല്ലാം മിസ് ചെയ്തു ഗൈസ്. എൻ്റെ കുതിരകൾ, എൻ്റെ ട്രേഡിംഗ് മാൻഷൻ എവിടെ? ലോഡാവൂ, ലോഡാവിടെ. അതെ, എൻ്റെ ട്രേഡിംഗ് മാൻഷൻ, എൻ്റെ പിന്നെ നെതർ ടെമ്പിൾ, എല്ലാം മിസ് ചെയ്തു ഗൈസ്. ഒരുപാട് മിസ് ചെയ്ത് എൻ്റെ അഞ്ചാൻറ്റിങ് ഹട്ട്, അങ്ങനെ പറയണമെങ്കിൽ ഇവിടെ ഒരുപാടുണ്ട്, ഇപ്പോൾ തന്നെ ഒരുപാടായി. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനങ്ങനെ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. പുതിയ പ്ലാൻസ് വിത്ത് പുതിയ ഐഡിയാസ് എല്ലാം ആയി ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റയിലായിട്ടും പിന്നെ ഡിസ്കോർഡിലായിട്ടും കമൻറ്റ് ബോക്സിലായിട്ടും ഒരേപോലെ മെസ്സേജാണ് ഗൈസ്, കം ബാക്ക് വിത്ത് പവർ, യാ ഐ വിൽ ബി ബാക്ക് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പണ്ടത്തെ പോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ടാർഗറ്റൊക്കെ വെക്കാണ്. 100 ലൈക്കാണ് വീഡിയോൻ്റെ ലൈക്ക് ടാർഗറ്റ്. എന്തായാലും മുമ്പത്തെ സപ്പോർട്ട് ഇനിയും വേണം ഗൈസ്. നമുക്ക് ഇനിയും വീഡിയോസ്, ഇനിയും പ്ലാൻസ്, കിഡിലൻ പ്ലാൻസൊക്കെ ഇവിടെ നമുക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ചുറ്റിക്കാണും. നമ്മുടെ റെയ്ഡ് ഫാം എല്ലാം നമുക്ക് മൊത്തത്തിൽ മിസ് ചെയ്തു ഗൈസ്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാം ഒന്ന് ചുറ്റിക്കാണണം. നിങ്ങൾക്കും മിസ് ചെയ്തിരിക്കും, അതുകൊണ്ട് എല്ലാം നമുക്കൊന്ന് നിന്ന് പോയി ഒന്നിച്ച് ചുറ്റിക്കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ലൈക്കും ഷെയറും സബും ചെയ്യാൻ മറക്കണ്ട. നേരെ വീഡിയോയിലോട്ട് പോവാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ബേസിൻ്റെ അകത്തോട്ട് കയറാം. ഓഹോ മാൻ, എൻ്റെ ഷൾക്കർസൊക്കെ ഇവിടെ ഉണ്ട്, സെറ്റാണ്. എൻ്റെ ലൂട്ട് പെട്ടിയൊക്കെ ഫുള്ളാണ്. നമ്മുടെ ഗോൾഡ് ഫാമിൻ്റെ ഗോൾഡ് ബ്ലോക്കൊക്കെ ഇവിടെ ഉണ്ട്. ആൻഡ് ഗൈസ്, എന്തൊക്കെയോ മറന്നതുപോലെ, എന്തൊക്കെയോ തീർന്നതുപോലെ ഒരു ഫീലിംഗ് ഉണ്ട്. എന്താണെന്ന് അറിയത്തില്ല. റെഡ് സ്റ്റോൺ ഏതാണിപ്പോൾ ഇതിൽ കാലേ എടുക്കണേ? ഐ തിങ്ക് ഗൈസ് നമ്മുടെ റോക്കറ്റ്, ആ റോക്കറ്റ് കാര്യമാണ്. അത് ഉണ്ടാക്കാനായിട്ട് ഗൺ പൗഡറും ഇല്ല. ഞാൻ അവസാനമായിട്ട് ഇവിടെ കയറിയപ്പോൾ അത് തന്നെയാണ് എനിക്ക് കുറച്ച് മിസ്സായി തോന്നിയത്. അപ്പോൾ നമുക്ക് നൈറ്റ് ആവുന്നുണ്ട്, കുറച്ച് ക്രീപ്പറിനെ ഹണ്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മോണ്ടേജ് പോലെ നമുക്ക് ചെയ്യാം. ഓ, മോണ്ടേജൊക്കെ നിങ്ങൾ മിസ് ചെയ്ത് ചെയ്യണം ഗൈസ്. എൻ്റെ മോണ്ടേജൊക്കെ നിങ്ങൾ മിസ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മിസ്സിഡെന്ന് പറഞ്ഞൊരു കമൻ്റ് ഉണ്ട് ഗൈസ്. ഓക്കെ, ഇത്രയും രാത്രിയായിട്ട് ഇവിടെ ഒരു ക്രീപ്പർ പോലും ഇല്ലേ? എന്ത് കഷ്ടമാണിത്. ബാക്കി എല്ലാവന്മാരും ഉണ്ട്, സ്കെൽട്ടനും സോംബിയും. നമ്മുടെ ക്രീപ്പർ അണ്ണനെ മാത്രം കാണാനില്ല ഗൈസ്. സോ ഗൈസ്, ഒരു ഫുൾ നൈറ്റ് നിന്നപ്പോൾ എനിക്ക് ആകെ കിട്ടിയത് അതെ 12 ഗൺ പൗഡറാണ് ഗൈസ് ആകെ കിട്ടിയത്. ഭയങ്കര ഷോക്കാണ്. എന്തായാലും ഉള്ളത് വെച്ച് നമുക്ക് ഓണമെന്ന് പറയുന്നത് പോലെ ഉള്ളത് വെച്ച് റോക്കറ്റ് ഉണ്ടാക്കാം. ഓ നോ, പേപ്പർസ് കയ്യിലില്ല, പേപ്പർസ് ഉണ്ടാക്കേണ്ടി വരും. സോ ഗൈസ്, അങ്ങനെ 36 റോക്കറ്റ് കിട്ടി. ഇത് തന്നെ ധാരാളം. അങ്ങനെ നമുക്ക് ബാക്കിയെല്ലാം എടുത്ത് കുറച്ച് മേലെ കയറ്റി വെക്കാം. എന്നിട്ട് എൻ്റെ ഇവിടുത്തേന് പുതിയ പ്ലാൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിപ്പോൾ നടക്കുമെന്ന് വെച്ചിട്ടൊന്നുമല്ല ഞാൻ പറയാൻ പോകുന്നത്. എന്തായാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ പോകും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ട്രൈ ചെയ്യാമെന്ന് വെച്ചാൽ നടത്തും ഗൈസ്, നടത്താനായിട്ട് ശ്രമിക്കാൻ. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ ഇത്ര ഒരു ലാൻഡ് കണ്ട നിങ്ങൾ. ഇവിടെ ആയിട്ട് നമുക്ക് പുതിയൊരു ടൗൺഷിപ്പ് പോലത്തെ ഒരു ഏരിയ, അതായത് ഫുള്ള് ഫാർമേഴ്സും സ്റ്റോൺ വർക്കറും അതുപോലെ തന്നെ
കുറേ പേരടങ്ങുന്ന ഒരു വലിയൊരു ഐലാൻഡ് പോലെ ആക്കിയെടുക്കാനാണ് പ്ലാന്. അവിടെ നിന്ന് ഒരു വാട്ടർഫോൾ ഇങ്ങനെ വന്ന് ഇതിലൂടെ പോയി, പിന്നെ ഇവിടെ രണ്ട് സൈഡും ഫുള്ള് ഫീൽഡാണ്, അതായത് കൃഷിപ്പാടം, അതിൻ്റെ നടുവിലായിട്ട് ഇതുപോലൊരു റിവറ് അങ്ങോട്ട് ക്രോസ് ചെയ്യുന്നത്. അയ്യോ, വെറുതെ റോക്കറ്റ് കളഞ്ഞു. ഇങ്ങനെയാണ് എൻ്റെ റോക്കറ്റ് മൊത്തം കാലിയാണ്. അപ്പോൾ അതാണ് ഇത്, ഇവിടെ ഇങ്ങനെ രണ്ട് കൃഷിപ്പാടം, അതിൻ്റെ സെൻട്രലായിട്ട് ഒരു നദി ഇതുപോലെ ഒരു റിവർ ഒഴുകുന്നത് പോലെ അങ്ങനെ സെറ്റ് ചെയ്യാനൊരു പ്ലാനുണ്ട്. പിന്നെ ഇവിടെ ബാണ് അതുപോലെയൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. അതുപോലെ തന്നെ ആ മലമുകളായിട്ട് കുറച്ച് വീടും പിന്നെ ഒരു നമ്മുടെ ഇതുണ്ടല്ലോ, അതിനെന്താ പറയുക, ലൈറ്റ് ഹൗസും അതുപോലെ തന്നെ ഒരു വാച്ച് ടവറും അതൊക്കെ സെറ്റ് ചെയ്യാനൊരു പ്ലാനുണ്ട്. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായി സെറ്റ് ചെയ്യും. പിന്നെ ഗൈസ്, ഇത്ര ദിവസം വീഡിയോ ഇല്ലാതെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ക്ലാസ്സാണ് ഗൈസ്. പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് മടിയാണ്, പിന്നെ ലേറ്റായൊക്കെയാണ് വീട്ടിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയ സ്ട്രെസ് കാരണം തന്നെ ഞാൻ അധികം മൈൻക്രാഫ്റ്റിലോട്ടേ കയറാറില്ല ഗൈസ്. അതുകൊണ്ട് ആണ് വീഡിയോസ് ഒന്നും റെക്കോർഡ് ചെയ്യാത്തത്. അപ്പോൾ ഈ ഒരു ഏരിയയിലായിട്ടാണ് നമ്മുടെ വീടും അതൊക്കെ വരുന്നത്. പിന്നെ അവിടെ പാടവും അതുപോലെ നല്ല വൈബായിരിക്കുമല്ലേ ഗൈസ്, ഇങ്ങനെ അങ്ങനെ ചെയ്താൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ നല്ല വൈബായിരിക്കും. അപ്പോൾ അതാണ് ഇവിടുത്തെ പുതിയ പ്ലാനായിട്ട് വരുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കിവിടെ ആദ്യം തന്നെ ഫുള്ളായിട്ട് നമുക്ക് ഗ്രാസ്, ഇതായത് ഈ ഗ്രാസ് സ്പ്രെഡ് ചെയ്യണം. അതിന് നമുക്ക് ഒരുപാട് ഗ്രാസ് വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ മൊത്തം ഇത്ര സ്പ്രെഡ് ചെയ്തിട്ട് ഇവിടെ നമ്മുടെ ഫാർമിംഗ് ഏരിയ ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ കുറച്ച് സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്, ഈ റിവർ സൈഡ്. ഓ, എൻ്റെ പിക്കാക്സിൻ്റെ മൂർച്ച നോക്ക് ഗൈസ്, വേണ്ട, ഗ്ലിച്ചാ വേണം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് പ്ലാന്. ആൻഡ് ഇവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ഒരു റിവർ വരും, അങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ ഒരു പ്ലാനുള്ളത്. അതാണ് ഇവിടത്തേക്കുള്ള ഐഡിയ. അപ്പോൾ ഇനി നമുക്കതിന് നേരെ ബേസിലോട്ട് തന്നെ പോവാം. ഇനി നമുക്ക് ഈ സൈഡിലോട്ട് വരാം. ഇവിടെ ഇനി ഞാൻ അധികം ഒന്നും ബിൽഡ് ചെയ്യാൻ നോക്കുന്നില്ല ഗൈസ്, കാരണം എന്താ വെച്ചാൽ ഇപ്പം തന്നെ ലാഗായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലായിട്ട് എന്തെങ്കിലും ഒരു ബിൽഡ് കൊണ്ടുവരണമെന്ന് എനിക്ക് പ്ലാനുണ്ട്. പിന്നെ ഒരു ഹോർസ് സ്റ്റേബിൾ ഇവിടെ മിസ്സിങ് ആണ്. ഇപ്പോഴും കുതിരയും ഈ ഒരു ലാമവും ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഇതിൻ്റെ പേരെന്താണ്, ആയകി. ആയകിയും നമ്മുടെ ഈ ലാമയും ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഈ ലാമയ്ക്ക് ഇതുവരെ പേരിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതാ അതിൻ്റെ ദേഷ്യമുണ്ട് ഇവന്. അപ്പോൾ നമുക്ക് അതിനൊരു സ്റ്റേബിൾ സെറ്റ് ആക്കണം. ചെറുതായിട്ട് ലാഗ് ആവുന്നുണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ നമ്മുടെ നെതർ ടെമ്പിൾ, ഓ ഇതൊക്കെ എനിക്ക് ഒരുപാട് മിസ് ചെയ്തിട്ടാ. ഓക്കെ, അതൊക്കെയാണ് പുതിയ പ്ലാൻസായിട്ട് വരുന്നത്. പിന്നെ ഒരു പ്ലാനും കൂടിയുണ്ട് എനിക്ക്, അത് ഇപ്പം ചെയ്യണോ വേണ്ടയോ എന്ന് വിചാരിച്ചുള്ളതാണ്. വേറെ ഒന്നുമല്ല ഗൈസ്, ഈ സീസൺ ഒരു 20 എപ്പിസോഡോ അല്ലെങ്കിൽ ഒരു 25-30 എപ്പിസോഡിൻ്റെ ഉള്ളിൽ എനിക്ക് ഈ സീസൺ എൻഡ് ചെയ്യണമെന്നുണ്ട്. കാരണം ഇതിലിപ്പോൾ നമുക്ക് എല്ലാ റിസോഴ്സും ഉണ്ട്, എല്ലാം സെറ്റാണ്. 30-ാമത്തെ എപ്പിസോഡിന് മുമ്പ് നമുക്ക് വാർഡനെയും കൂടി ഡിഫീറ്റ് ചെയ്താൽ ഗെയിം കംപ്ലീറ്റ്ലി നമ്മൾ ബീറ്റ് ചെയ്തു ഗൈസ്. വിതറിനെയും വാർഡനെയും ഡിഫീറ്റ് ചെയ്താൽ ഗെയിം കംപ്ലീറ്റ്ലി ബീറ്റ് ചെയ്തു. പിന്നെ ഗെയിം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് എൻജോയ് ചെയ്യാനുള്ളതാണ്. അതിന് ഞാൻ ഇവിടെ സ്പേസ് ഒന്നും കാണുന്നില്ല, കാരണം മൊത്തം ലാഗാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയൊരു സീരീസ്, അന്നെങ്കിൽ ഒരു ഹാർഡ് കോർ സീരീസ്, അല്ലെങ്കിൽ സർവൈവൽ സീരീസ്, അല്ലെങ്കിൽ ഇതേ സീരീസ് തുടരണോ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറയുക ഗൈസ്. അപ്പോൾ അതാണ് വേറൊരു കാര്യം. എന്തായാലും നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇതിൽ തന്നെ കളിക്കും, ഇല്ലെങ്കിൽ നമ്മൾ പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യും ഗൈസ്. ഈ സീരീസ് കളയൊന്നുമില്ല, എടുക്ക് ഇതിന്ന് ഒരു എപ്പിസോഡോ 2 എപ്പിസോഡോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയൊക്കെയാണ് അടുത്ത പ്ലാൻസ് വരുന്നത്. പിന്നെ അറിയത്തില്ല ഗൈസ്, എൻ്റെ ടൈമിനും എൻ്റെ മൂഡിനും അനുസരിച്ചിരിക്കാം വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ എൻ്റെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വീട്, പക്ഷേ വേൾഡാണ് ഗൈസ് ഇത്. ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്, കാരണം കുറേ ദിവസത്തിന് ശേഷമാണ് റെക്കോർഡ് ചെയ്യാൻ കയറുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രാന്ത് വിളിച്ച് പറയുന്നുണ്ടാവും, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു എപ്പിസോഡായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമുക്ക് അവിടുത്തെ ടൗൺഷിപ്പ്, ആ ഒരു സ്പേസിലേക്കൊരു
പേര് വേണം ഗൈസ് ആ ഒരു സ്ഥലത്തിന്. നിങ്ങൾ എന്തായാലും ഒരു ഒരു ഒന്ന് രണ്ട് പേര് പറയാം, ഞാൻ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. ആകെ ഒന്ന് രണ്ട് പേരേ വരുള്ളൂ, അതെനിക്കറിയാം, അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സ്പേസിന് ഒരു പേര് വേണം, അത് നിങ്ങൾ എന്തായാലും ഒന്ന് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ് ഗൈസ്. അടുത്തൊരു വീഡിയോ കാണാം. ബൈ ബൈ. അയ്യോ, ഒരു പട്ടിയല്ലേ പോയത് പിറകിൽ? ഇപ്പഴാ എനിക്ക് ഓർമ്മ, എനിക്കൊരു പട്ടിയില്ലേടേ. ഡേയ് പട്ടി, ഞാൻ ഇവിടെ എവിടെയോ ഇരുത്തിയതായി ഞാൻ ഓർക്കുന്നു. ആ ദേ ഇരിക്കും നമ്മുടെ ഓവോ. ഡേയ് എന്തൊക്കെയുണ്ട്, ഇങ്ങോട്ട് വാ. എടാ മോനെ, എന്തൊക്കെയുണ്ടാ, എനിക്ക് സുഖമല്ലേ. എന്നാ ഇത് ഇത് തിന്നോ. ഓക്കെ ഗൈസ്, സോ നമ്മൾ ഇവിടെ വീഡിയോ എൻ്റെയാണ്. ബൈ ബൈ.